ഹായ് ഫ്രണ്ട്സ്, പൂവല ടെക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഒരു അനലോഗ് ടൈമർ സ്വിച്ചാണ്. ഇത് എങ്ങനെ സെറ്റ് ചെയ്യാം എന്നാണ് നമ്മൾ നോക്കുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ കണക്ഷൻ എങ്ങനെ കൊടുക്കാമെന്നാണ്. ആദ്യമായി തന്നെ ഇതിലേക്ക് ശ്രദ്ധിച്ച് നോക്കാം. നമ്മുടെ ക്ലോക്കിൻ്റെ അതേ രൂപത്തിലാണ് ഇതിൻ്റെ ടൈം കാണുന്നത്. ഇവിടെ ദാ 6, 12, 9 ഇങ്ങനെ മാർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഭാഗത്തായിട്ട് റെയിൽവേ ടൈമാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ ടൈമും ഇതും നോക്കിയിട്ട് വേണം നമുക്ക് ഇത് സെറ്റ് ചെയ്യാൻ. അതുപോലെ തന്നെ ഇതിൻ്റെ സെൻട്രിൽ ഇവിടെ ഒരു സ്വിച്ച് ഉണ്ട്. ഈ സ്വിച്ച് ഇപ്പോഴുള്ളത് ഓട്ടോമാറ്റിക്കലാണ്. ഈ സ്വിച്ചിനെ നമ്മൾ മുകളിലേക്കാക്കുമ്പോൾ ഡയറക്റ്റ് ഓണായി കിടക്കും. അതുപോലെ തന്നെ കീബോർഡ് ആക്കുമ്പോൾ ഓഫായിട്ടും ഉണ്ടാവും. ഇതാണ് ഓട്ടോമാറ്റിക് മോഡ്. ഇനി നമുക്ക് എങ്ങനെയാണ് ഇതിൽ ടൈം സെറ്റ് ചെയ്യുന്നത് എന്ന് നോക്കാം. ഇവിടെ 1, 2, 3, 4, 5, 6 എന്ന് തുടങ്ങി 24 വരെ നമുക്ക് ഇവിടെ കാണാം. ഈ 24 മണിക്കൂറാണ് ഈ ഭാഗത്ത് കാണിച്ചിരിക്കുന്നത്. ഈ 1 എന്ന് പറഞ്ഞാൽ പുലർച്ചെ 1 മണി, അങ്ങനെയാണ് കണക്കാക്കുന്നത്. റെയിൽവേ ടൈം അറിയുന്നവർക്ക് പ്രശ്നമുണ്ടാവില്ല. ഇനി നമ്മൾ ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത് 6 മണിയാണ്. അതുപോലെ തന്നെ ഈ ആരോ മാർക്കിൽ ശ്രദ്ധിച്ചാൽ കാണാം, ഇവിടെ 6 എന്ന് കാണാം. അപ്പോൾ നമുക്ക് ടൈമൊന്ന് സെറ്റ് ചെയ്ത് നോക്കാം. ഇങ്ങനെ സെൻട്രൽ ഭാഗം പിടിച്ച് ഏത് ടൈമിലാണ് നമുക്ക് വേണ്ടത് എന്ന് നോക്കിയിട്ട് ഇത് തിരിക്കാം. തിരിക്കുന്ന സമയത്ത് ഒരിക്കലും ഓപ്പോസിറ്റ് ഭാഗത്തേക്ക് തിരിക്കാൻ പാടില്ല, അഥവാ തിരിച്ചാൽ ഇത് കംപ്ലീറ്റ് ആകും. ഇതുപോലെ തിരിച്ചിട്ട് നമുക്ക് ടൈം സെറ്റ് ചെയ്യാം. ഇപ്പോൾ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് നമ്മുടെ സാധാ ടൈം 6 മണി, പകൽ ടൈം 6 മണി. അതുപോലെ തന്നെ ഈ ആരോ മാർക്കിൽ ശ്രദ്ധിച്ചാൽ ഇവിടെയും 6 നിങ്ങൾക്ക് കാണാം. എന്നിട്ട് ഇതിൻ്റെ ഓരോ ലഗും നമ്മൾ പൊന്തിക്കുമ്പോഴാണ് ഇത് ഓൺ ആവുന്നത്. ഏത് ഭാഗത്തേക്കാണോ നമ്മുടെ ക്ലോക്കിൻ്റെ ഭാഗം തിരിയുന്നത് ആ ഭാഗത്തേക്കാണ് ഓൺ ചെയ്യേണ്ടത്. ഈ ഭാഗത്തേക്ക് ഓൺ ചെയ്യാതെ ഈ ഭാഗത്തേക്ക് വേണം ഓൺ ചെയ്യാൻ. ഓരോ ലഗിലും കിട്ടുന്നത് നമുക്ക് 15 മിനിറ്റ് വീതമാണ്. ഇപ്പോൾ നമ്മൾ 4 ലഗ് ഇവിടെ ഓൺ ചെയ്ത് വെച്ചു. അപ്പോൾ ഏകദേശം 1 മണിക്കൂർ, 6 മുതൽ 7 മണി വരെ ഇത് ഇവിടെ ലൈറ്റ് ഓണായി കിടക്കും. ഇതാണ് സംഭവിക്കുക. ഇതുപോലെ നമുക്ക് എങ്ങനെ വേണമെങ്കിലും എവിടെ വെച്ചിട്ടും നമുക്ക് ഓൺ ചെയ്യാം, ഓഫ് ചെയ്യാം. ഈ ഭാഗം പൊക്കി വെച്ചാൽ മതിയാകും. അപ്പോൾ നമുക്ക് ഇനി കണക്ഷൻ ഒന്ന് കൊടുത്ത് ചെക്ക് ചെയ്ത് നോക്കാം. നമുക്ക് 1, 2, 3, 4, 5 ഇങ്ങനെ കണക്ഷൻ കൊടുക്കുന്ന ഭാഗം നമുക്ക് കാണാം. ഈ ഭാഗത്ത് 1 നമ്മൾ ഫേസ്, 2 ന്യൂട്രൺ കൊടുക്കും. ഈ 1 നിന്ന് ഒരു കണക്ഷൻ 3 കൊടുക്കണം. ഈ 4 നമ്മുടെ ബൾബിലേക്കോ സ്ട്രീറ്റ് ലൈറ്റിലേക്കോ ഏത് പോയിന്റിലേക്കാണ് വേണ്ടത് എന്ന് വെച്ചാൽ എടുത്തു കൊടുക്കേണ്ടത്. നമുക്കൊന്ന് കണക്ഷൻ കൊടുത്തു നോക്കാം. നമ്മൾ ആ പ്ലഗിൽ നിന്നും ഒരു കണക്ഷൻ എടുത്തിട്ടുണ്ട്. ഇവിടെ ഫേസിൻ്റെ ഭാഗത്ത് നമ്മൾ ഒരു കഷ്ണം വയറും കൂടി കൂട്ടിപ്പിരിച്ച് ഈ 1-ാമത്തെ ലെഗിലേക്ക് കണക്റ്റ് ചെയ്യുകയാണ്. രണ്ടാമത്തെ ലെഗിൽ ന്യൂട്രൽ കണക്ഷനും അതുപോലെ തന്നെ
നമ്മുടെ ലൈറ്റിൻ്റെ ഒരു വയറും നമ്മൾ കൂട്ടിപ്പിരിച്ച് ന്യൂട്രലിൽ കണക്ട് ചെയ്തു. ഫേസിൽ നിന്നും എടുത്ത ഒരു കണക്ഷൻ എടുത്തിട്ട് ഈ മൂന്നാമത്തെ ലെഗിലേക്ക് കണക്ട് ചെയ്യണം. ബൾബിൻ്റെ അടുത്ത വയർ നമ്മൾ നാലാമത്തെ പോളിലേക്കാണ് കണക്ട് ചെയ്യുന്നത്. ഈ അഞ്ചാമത്തെ ഭാഗം നമുക്ക് ഇവിടെ ആവശ്യമില്ല. ഇപ്പോൾ നമ്മൾ കണക്ട് ചെയ്തു. ഇനി ഇതിൻ്റെ വർക്കിംഗ് ഒന്ന് ചെക്ക് ചെയ്യാം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇപ്പോൾ ഉള്ളത് ഓട്ടോമാറ്റിക് മോഡിലാണ്. ഈ ഓട്ടോമാറ്റിക് മോഡിൽ നിന്നും നമ്മൾ മുകളിലേക്ക് ഇടുന്ന സമയത്ത് അവിടെ ലൈറ്റ് ഓണായി. ആ ലൈറ്റ് ഓണാവാനുള്ള കാരണം ഇത് മാനുവൽ രൂപത്തിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് ടൈമറിൻ്റെ ഭാഗത്തേക്ക് ഓഫിൻ്റെ ഭാഗത്തേക്ക് കൊണ്ട് ഈ അടിഭാഗത്തേക്ക് ഓഫാണ്. സെൻട്രൽ ഭാഗത്ത് വെച്ചാൽ മാത്രമേ ഓട്ടോമാറ്റിക് ആവുകയുള്ളൂ. ഇനി നമുക്ക് 6 മണി മുതൽ ഓൺ ചെയ്ത് നോക്കാം. എത്ര ടൈം വേണമെങ്കിലും നമുക്ക് ഓൺ ചെയ്യാം. ഓക്കെ, 6 മണി മുതലാണ് ഇത് ഓൺ ചെയ്തിരിക്കുന്നത്. ഏകദേശം 7 മണി വരെ നമ്മൾ ഓണാക്കി. ഇനി നമ്മൾ ഇത് നല്ല ടൈം തിരിഞ്ഞിങ്ങനെ പോകുന്നതായിരിക്കും. അതുപോലെ തന്നെ നമുക്ക് തിരിച്ചൊന്ന് വെറുതെ ചെക്ക് ചെയ്ത് നോക്കാം ഓഫ് ആകുന്നുണ്ടോ എന്ന്. ഓക്കെ, 7 മണിയായപ്പോൾ ഇത് ഓഫായി. ഇതുപോലെ തന്നെ എങ്ങനെ വേണമെങ്കിലും നമുക്ക് ഇത് സെറ്റ് ചെയ്യാം. ഇവിടെ 7 മണി ഇവിടെയും നോക്കണം. അതുപോലെ തന്നെ ഈ ആരോ മാർക്ക് പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. റെയിൽവേ ടൈമാണ് ഈ ഭാഗത്ത് സെറ്റ് ചെയ്തിട്ടുള്ളത്. അത് നോക്കിയിട്ട് വേണം ഇത് തിരിച്ച് ചെയ്യാൻ. അതുപോലെ തന്നെ ഇത് റിട്ടേൺ ഇങ്ങോട്ട് കറക്കാൻ പാടില്ല. അഥവാ റിട്ടേൺ കിടക്കി കഴിഞ്ഞാൽ ഈ ഡിവൈസ് കംപ്ലീറ്റ് ആവാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.